പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചായൻസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾക്ക് കണ്ടതിന് മനസ്സിലാവും ഒന്നൊരു മൊത്തത്തിലൊരു പ്രത്യേകതയുണ്ട്. ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഒരു ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഹോണർ 9 ലൈറ്റ് 4GB RAM 64GB വേരിയന്റ് ആണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇതിന് 14,500 ഇതിന്റെ വില വരുന്നത്. ഇതിന്റെ പ്രോസസ്സർ എന്ന് പറയുന്നത് ഒക്ടാ-കോർ പ്രോസസ്സറാണ്. പിന്നെ ആൻഡ്രോയിഡ് 8 വേർഷനാണ് വരിക. ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ഡ്യുവലാണ്. 13+2 ആണ് ഇതിന്റെ ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറ വരിക. അത്യാവശ്യം നല്ല ഒരു ഫോണാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഫിംഗർ പ്രിന്റ് സെൻസർ ഇതിൽ അവൈലബിൾ ആണ്. 4G ലൈറ്റ് ആണ് ഇതിലുള്ള 4Gയുടെ ഒരു വേരിയന്റ് എന്ന് പറയാം. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാം അല്ലേ? അപ്പൊ നമുക്കുള്ളത് ഒരു പഴയ കത്തിയാണ്. പുതിയ കത്തി നിർത്തിച്ചിട്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം നമുക്ക് ഇല്ലാതെ തോന്നുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ തരാം. നമ്മളിതിനെ അങ്ങോട്ട് പുറക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും നമ്മൾ ഈശ്വരന്മാരെ കാത്തോണി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യാണ്. അപ്പം അങ്ങനെ ആ കണ്ടിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളതിനെ തുറന്നു വരട്ടെ. ഇത് വരുന്നില്ല. ഇത് ഭയങ്കര ഒരു എന്താണ് പറയാൻ പറ്റുന്നത് തുറക്കാൻ അതന്നെ. ഓക്കെ, അപ്പോൾ ഇത് തുറക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക പ്രത്യേകിച്ചൊന്നുമില്ല. ഈ പെട്ടിക്കകത്ത് വേറെ ഒന്നുമില്ല. ഇത് നമ്മുടെ ബോക്സിനേ ഉള്ളൂ. അത് കളഞ്ഞു. ഇതാണ് ഇവനാണ് നമ്മുടെ താരം. ഫോൺ വന്നിട്ടുണ്ട്. ഫോൺ ഒരു കവറിനകത്തൊക്കെയാണ് ഇട്ട് വരുന്നത്. അത്യാവശ്യം ഒരു ഇതിന് സീരിയൽ നമ്പർ ഉണ്ട്. ഈ സീരിയൽ നമ്പറൊക്കെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ അതിനോട് മാറ്റി വെച്ചു. പിന്നെ ഫോൺ വരിക ഇതാണ് ഫോണ്. അപ്പം ഫോൺ ബ്ലാക്ക് ആണ് വരുന്നത്. അത്യാവശ്യം നമ്മൾ ഫോൺ മാറ്റിച്ചിട്ട് പ്ലാസ്റ്റിക് കവറേ ഉള്ളൂ. അതിനെ മാറ്റി വെച്ചു. ഫോൺ അതിനെ മാറ്റി നമ്മൾ വെച്ചു. പിന്നെ ഇതിനകത്ത് എന്നാക്കി ഉള്ളതെന്ന് നോക്കാം. ഇതിൻ്റെ അടുത്തായിരുന്ന ഒരു ചെറിയൊരു പാക്കറ്റാണ്. ആ പാക്കറ്റിനകത്തുള്ളത് സ്ഥിരമായിട്ട് നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനം, യൂസർ മാനുവൽ. ഇത് എല്ലാ ഫോണിന്റെയും കൂട്ടത്തിൽ അവർ ആവശ്യമില്ലാതെ കുറെ സാധനങ്ങൾ ഇടുന്നുണ്ട്. ഈ സാധനം നമുക്കിപ്പോൾ നമ്മൾ തിരുത്തി കളയാണ്. ഇത് നമ്മൾ ആ പെട്ടിക്കകത്തോട്ട് ഇട്ടേക്കുന്നു. അപ്പോൾ യെസ്, അതുപോട്ടെ. പിന്നെ ഇതിന്റെ കൂടെ കമ്പനി നമുക്ക് തരുന്ന ഒരു കവർ വരുന്നുണ്ട്. നല്ല ഒരു ഗ്ലാസ് ഒരു പൗച്ച് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല കാണാനൊക്കെ ചന്തമുണ്ട്. ഓക്കെ, കമ്പനിക്കപ്പോൾ താങ്ക് യു. അതിനെ നമ്മൾ മാറ്റിയിട്ടു. പിന്നെ ഇതിന്റെ കവറാണ്. ഇത് നമ്മൾ കളഞ്ഞു. പിന്നെ വീണ്ടും ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ, പേപ്പർ, ഇത് നമ്മൾ കളഞ്ഞു. ഇതിനകത്ത് കളയാൻ വരട്ടെ. ഈ സാധനങ്ങളുടെ ആവശ്യമുണ്ട്. ഇതിനകത്ത് ഒരു സാധനം കാണാനുണ്ട്. അതായത് ഇത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാരണം ഇത് കളയാൻ പാടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഏറ്റവും ആദ്യം എടുത്ത് വെക്കണം. ഇത് കളയരുത്. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ സിം ഇടാൻ പറ്റത്തില്ല. സിം ഇജക്ടർ ആണ് ഈ സാധനം. ഇതിനെ നമുക്ക് എടുത്ത് വെക്കാം. ഇത് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇത് എടുത്ത് വെച്ചിട്ട് ബാക്കി നമ്മൾ കളയുന്നു. ഓക്കെ, കളഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം ചാർജർ. ഹുവായുടെ ഒരു ചാർജറാണ്. ഇത് പവർ ചാർജറാണെന്നാണ് തോന്നുന്നത്. 5 വോൾട്ട് 2 ആംപിയർ തന്നെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ചാർജറാണിത്. അപ്പോൾ നമ്മൾ ചാർജർ മാറ്റി വെച്ചു. അപ്പോൾ ഇനി ബോക്സ് അതൊന്നുമില്ല. ഇത് കാലി. നമ്മൾ മൊത്തത്തിൽ എടുത്തുകൊണ്ട് സ്ഥലത്ത് വെച്ചു. ഫോൺ ഒറ്റ നോട്ടത്തിൽ തന്നെ വളരെ ഒരു നല്ല ഗ്ലോസി ലുക്ക് നമുക്ക് തരുന്നുണ്ട്. ഏറ്റവും കൊടുക്കുന്ന കാശിന് നല്ല ഒരു മൂല്യം നമുക്കിത് ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. ഇതാണ് ഫോൺ. നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി നമുക്കിത് കാട്ടിത്തരാം. ഇതുണ്ടല്ലേ, ഇതാണ് ഫോൺ. ബാക്കിൽ ഡ്യുവൽ ക്യാമറ, ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഡ്യുവൽ ക്യാമറ ഉള്ള ഒരു വേരിയന്റ് ആണ്. വളരെ സ്ലിം ആയിട്ടുള്ള ഒരു സെറ്റാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ഓൺ ചെയ്താലോ. പിന്നെ ഇതിന് ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് ആയിട്ട് ഞാൻ കണ്ടത്, ഈ പാക്കറ്റ് നമ്മൾ പൊളിച്ചപ്പോൾ ഹെഡ്സെറ്റ് എന്നൊരു സാധനം അതിനകത്ത് കാണാനില്ലായിരുന്നു. ഹെഡ്സെറ്റ് ഇല്ല എന്നുള്ളത് ഇതിന്റെ ഒരു വലിയ ഡ്രോബാക്ക് ആണ്. അതിന് നമുക്ക് വേറെ ഹെഡ്സെറ്റ് യൂസ് ചെയ്യാം എന്ന് തോന്നുന്നു. നമുക്കപ്പോൾ ഇതിന്റെ ബാക്കിൽ ഒരു ഇതുണ്ട്. ഇതിൽ നമുക്ക് എത്രയാണ് ഇതിന്റെ റേഡിയേഷൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വെച്ചിരിക്കുന്നത് 1.606 സംതിങ് ആണ്. അപ്പോൾ അത് നമ്മൾ ഇതിനെ റിമൂവ് ചെയ്യുകയാണ്. ഈ ഒരു സ്ക്രീൻ ഗാർഡ് നമ്മൾ ഇതിനെ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇതുണ്ടല്ലേ. അപ്പൊ ഈ സ്ക്രീൻ ഗാർഡ് എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്യണമെന്നുള്ള സാധനം ഇവിടെ ഉണ്ട്. സിം ഇടുന്നതും ഇജക്ടർ ഇങ്ങനെ ഊരുന്നതൊക്കെ ഉള്ള സാധനം ഇവിടെ ഉണ്ട്. അത് നമ്മൾ കളഞ്ഞു. എന്നിട്ട് നമ്മൾ ഇത് മാത്രമാക്കി വെച്ചിരിക്കുകയാണ് ഫോൺ. അപ്പോൾ നമുക്ക് ഇനി ഓൺ ചെയ്യാം. പവർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഓണം എന്ന് എഴുതി കാണിക്കുന്ന ഒരു ലോഗോട് കൂടി നല്ല ബ്ലൂ സ്ക്രീനിൽ കണ്ടോ എങ്ങനെയാണ് ഇത് ഓണായി വരിക. കൈ പിടിച്ചിട്ട് വളരെ നല്ലൊരു ഫീലാണ് നമുക്ക് ഇതിന് ലഭിക്കുന്നത്. അപ്പൊ അതൊക്കെ ഫാസ്റ്റിൽ ഓണാകുന്നു എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ സെറ്റ് ഓണായി വന്നു കഴിഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നത് ലാംഗ്വേജ് സെറ്റ് ചെയ്യാനാണ്. ലാംഗ്വേജ് നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് സെറ്റ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് അടിച്ചു. പിന്നെ സിം ഇടാനായിട്ട് പറയുന്നുണ്ട്. സിം നമ്മൾ തൽക്കാലം നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. സ്കിപ്പ് ചെയ്ത് ഓക്കെ എഗ്രിമെന്റ് അടിച്ച് വിട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു അഗ്രി ഒക്കെ വന്നു. ഇതെല്ലാം കൊടുത്തു വിട്ടു. നമ്മൾ തൽക്കാലം സെറ്റിങ്സുകളൊന്നും കൊടുക്കുന്നില്ല. എഗ്രി ടു ഓൾ കൊടുത്തു. നമ്മളിതിനെ ഫോൺ ഓൺ ആക്കി. ഫോൺ ഓൺ ആക്കി കഴിയുമ്പോഴത്തേനും ഒരു വൈഫൈ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ സ്കിപ്പ് അടിച്ച് വിടുകയാണ്.
ഇതിനകത്ത് ഒരു കുറേ സെക്യൂരിറ്റി റീസൺസ് ചോദിച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം എഗ്രി ടു ഓൾ കൊടുത്ത് നമ്മളെല്ലാം വിട്ടു കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോൾ തന്നെ വൈഫൈ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് ഗൂഗിളിന്റെ സെറ്റിംഗ്സ് ചോദിക്കും. അതും അഗ്രി കൊടുത്ത് വിടുക. എഗ്രി കൊടുത്ത് വിട്ട് കഴിയുമ്പോഴത്തേനും സ്റ്റാർട്ടപ്പ് ആസ് ന്യൂ എന്നുള്ള സാധനം ഇവിടെ വരും. നമ്മളപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ എല്ലാം ബാക്കി സ്കിപ്പ് ചെയ്ത് വിടാം. സ്കിപ്പ് ചെയ്ത് വിട്ട് കഴിയുമ്പോഴത്തേനും ഇത് അതിൻ്റെ എല്ലാവിധ നമുക്കപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു പാറ്റേൺ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ തൽക്കാലം ഒരു പാറ്റേൺ സെറ്റ് ചെയ്യാണ്. പാറ്റേൺ സെറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ഫോൺ അതിൻ്റെ ഫുൾ ഫങ്ഷനിൽ കാണാൻ പറ്റുക അന്നേരമായിരിക്കും. ഫിംഗർ പ്രിന്റ് സെറ്റ് ചെയ്യാൻ അവർ പറയുന്നുണ്ട്. തൽക്കാലം നമ്മൾ ഫിംഗർ പ്രിന്റ് നമുക്ക് സെറ്റ് ചെയ്യാം. ഫിംഗർ പ്രിന്റ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫിംഗർ പ്രിന്റ് ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ സ്റ്റാർട്ടായി. ഇതാണ് ഫോണിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക്. അത്യാവശ്യം ഫസ്റ്റ് ലുക്ക് കണ്ടാൽ തന്നെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല സ്പീഡ് തൽക്കാലം എനിക്ക് നല്ല സ്പീഡുള്ളതായിട്ട് എനിക്ക് ഇതിനകത്ത് തോന്നുന്നുണ്ട്. ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും എങ്ങനെയുണ്ടെന്ന് തൽക്കാലം പറയാം. ക്യാമറയൊക്കെ ഓൺ ചെയ്ത് ക്യാമറ ക്ലാരിറ്റി ഇതിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ഈ ഒരു സെറ്റിൽ എടുക്കുന്ന അതേ രീതിയിലുള്ള ക്ലാരിറ്റി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലെടുത്ത കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്ത ഹോണർ 9 ലൈറ്റിൻ്റെ ഒരു ഫസ്റ്റ് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ വെക്കുന്ന ആദ്യത്തെ വീഡിയോ നമ്മുടെ ഫേസ് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ കരുതി. ഇത് കണ്ടല്ലേ എന്താ ക്ലാരിറ്റി എന്ന് വയ്ക്കും. നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു വീഡിയോയുടെ അതേ ക്ലാരിറ്റി നമുക്ക് ഇതിൽ ലഭിക്കുന്നുണ്ട്. കണ്ടല്ലേ നിങ്ങൾക്ക് ഞാൻ ബാക്കി കുറച്ച് വിശ്വസിച്ച് ഇതിപ്പോൾ ഒരു ഷോപ്പിനുള്ളിലാണ്. നമ്മൾ എവിടെ നിന്നാണ് വാങ്ങിയത് ആ ഷോപ്പിനുള്ളിൽ തന്നെയാണ് അൺബോക്സ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ നെയിംബായി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറവ്യൂ വേണം. ഇത് കണ്ടല്ലേ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് ഇതിൻ്റെ ഒരു പുറത്തെ ഔട്ടർ വ്യൂ ഉണ്ടോ. നല്ല ക്ലാരിറ്റി ഉള്ളൊരു വ്യൂ ഇവിടെ കിട്ടുന്നുണ്ട്. കണ്ടല്ലേ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ തീരുമുണ്ട്. അവരൊക്കെ നമ്മുടെ അൺബോക്സിങ് നോക്കിയിരിക്കുകയാണ്. കണ്ടല്ലേ ബായി നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പുള്ളി കാണുന്നത് പുറകിലാണ് നിൽപ്പുണ്ട്. നമ്മുടെ കടക്കാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയുടെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഹോണർ 9 ലൈറ്റിൻ്റെ ബാക്ക് ക്യാമറ. ഇതിന് ബാക്ക് ക്യാമറ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് വിഷ്വൽ കാണാൻ മനസ്സിലാവാൻ സാധിക്കും. വളരെ നല്ല രീതിയിലുള്ള ഒരു വിഷ്വൽസ്, നല്ല പൊട്ടിപ്പോവാത്ത ഒരു ഇമേജും നല്ല രീതിക്കുള്ള ഒരു വിഷ്വൽസും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണെന്ന് ഒരു എക്സാമ്പിളാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്ക് ഇപ്പോൾ ഇൻഡോറിൽ നിന്നുള്ള വ്യൂസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് ഔട്ട്ഡോർ ഇറങ്ങിയിട്ട് ഇതിന്റെ വ്യൂസ് നോക്കാം. ബാക്ക് ക്യാമറ എങ്ങനെയുണ്ട്, അതിന്റെ എടുക്കുന്ന ഫോട്ടോയും നല്ല വീഡിയോയൊക്കെ എങ്ങനെയാണ് നമുക്ക് പുറത്തോട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഹോണർ ലൈറ്റിന്റെ അൺബോക്സിംഗ് കണ്ടു കഴിഞ്ഞു. അതിന്റെ ഫ്രണ്ട് ക്യാമറയുടെ ബാക്ക് ക്യാമറയുടെ വിഷ്വൽസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക. ബൈ ബൈ.